വിവാദമായ ശബരിമല യുവതീ പ്രവേശനത്തിലെ പുനഃപരിശോധനാ ഹർജികളിൽ നവംബർ 15 മുമ്പ് വിധിയുണ്ടാകും. നവംബർ 17 ഞായറാഴ്ചയാണ് സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് വിരമിക്കുന്നത്. അദ്ദേഹത്തിന്റെ അവസാന പ്രവൃത്തി ദിവസം നവംബർ 15 വെള്ളിയാഴ്ചയാണ്. അതിനു മുമ്പ് പുനഃപരിശോധനാ ഹർജികളിൽ തീർപ്പുണ്ടാകുമെന്നാണ് സൂചന. സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിന് പുറമെ ജസ്റ്റിസ് RF നരിമാൻ, AN ഖൻവിൽക്കർ, DY ചന്ദ്രചൂഡ്, ഇന്ദു മൽഹോത്ര എന്നിവരടങ്ങിയ ഭരണഘടനാ ബെഞ്ചാണ് യുവതീ പ്രവേശന പുനഃപരിശോധനാ ഹർജികളിൽ വിധി പറയുക. ഇന്ത്യൻ യങ് ലോയേഴ്സിന്റെ ഹർജിയിൽ മുൻ ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര അധ്യക്ഷനായ 5-അംഗ ബെഞ്ച് 2018 സെപ്റ്റംബർ 28 വിധി പുറപ്പെടുവിച്ചത്. പന്തളം കൊട്ടാരം തന്ത്രി കണ്ഠരര് രാജീവർ, മുഖ്യ തന്ത്രി, ശബരിമല ആചാര സംരക്ഷണ ഫോറം, NSS, അയ്യപ്പ സേവാ സമാജം തുടങ്ങി നിരവധി സംഘടനകളും വ്യക്തികളുമാണ് പുനഃപരിശോധനാ ഹർജികൾ നൽകിയിട്ടുള്ളത്. ശബരിമലയിൽ പ്രായഭേദമന്യുള്ള സ്ത്രീ പ്രവേശനത്തെ കേസ് പരിഗണിച്ച 5-അംഗ ബെഞ്ചിലെ ഏക വനിതാ അംഗമായ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര എതിർത്തിരുന്നു. ആഴത്തിലുള്ള മതവിശ്വാസങ്ങൾക്കുമേൽ കോടതി ഇടപെടൽ പാടില്ലെന്ന് പറഞ്ഞാണ് ഇന്ദു മൽഹോത്ര സ്ത്രീ പ്രവേശനത്തെ എതിർത്തത്. ഭരണഘടനയുടെ Article 25, 26 എന്നിവയുടെ സംരക്ഷണം ശബരിമല ക്ഷേത്രത്തിനും പ്രതിഷ്ഠയ്ക്കുമുണ്ട്. മതത്തിന്റെ കാര്യത്തിൽ യുക്തിചിന്ത കാണാൻ പാടില്ലെന്നും അവർ അഭിപ്രായപ്പെട്ടിരുന്നു. ആ വിശ്വാസ വിഭാഗത്തിലെ അല്ലെങ്കിൽ മതത്തിലെ ഏതെങ്കിലും വ്യക്തി സ്ത്രീ പ്രവേശനം ആവാമെന്ന് പറഞ്ഞ മുന്നോട്ട് വരുന്നത് വരെ കോടതി ഈ വിഷയത്തിൽ ഇടപെടരുതെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഒരു പ്രത്യേക മതവിഭാഗം എന്ന സ്ഥാനം അയ്യപ്പന്മാർക്കുണ്ടെന്നും ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര നിരീക്ഷിച്ചിരുന്നു. ശബരിമലയിൽ വിശ്വാസികൾക്ക് അനുകൂലമായ വിധി ഉണ്ടാകുമെന്ന പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ സഹായമില്ലാതെ തന്നെ വിധി മാറ്റിയെഴുതാൻ സുപ്രീംകോടതി നേരിട്ട് ഇടപെടുന്നുവെന്നാണ് സൂചന. യുവതീ പ്രവേശനം പാടില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുറപ്പെടുവിച്ചിരുന്ന വിജ്ഞാപനങ്ങളുടെ പകർപ്പ് ഹാജരാക്കാൻ സംസ്ഥാന സർക്കാരിനോട് ജഡ്ജസ് ലൈബ്രറി കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. 1955 ഒക്ടോബർ 21 1956 നവംബർ 27 ഇറക്കിയ വിജ്ഞാപനങ്ങളുടെ പകർപ്പായിരുന്നു ജഡ്ജസ് ലൈബ്രറി ആവശ്യപ്പെട്ടത്. എന്നാൽ രേഖകൾ കൈവശമില്ലെന്നായിരുന്നു സർക്കാരിന്റെ പ്രതികരണം. ശബരിമലയിലെ സ്ത്രീ പ്രവേശന വിധി പുനഃപരിശോധിക്കണമെന്ന ഹർജികളിൽ വാദം കേട്ട ഭരണഘടനാ ബെഞ്ച് സംസ്ഥാന സർക്കാരിനോട് കൂടുതൽ രേഖകൾ ആവശ്യപ്പെട്ടു. 10-നും 50-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ ശബരിമല സ്ത്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് പാടില്ലെന്നായിരുന്നു ഈ വിജ്ഞാപനത്തിൽ എടുത്തു പറഞ്ഞ കാര്യം. ഈ വിജ്ഞാപനങ്ങൾ 1965 ഹിന്ദു പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിന്റെ 3-ാം വകുപ്പിനും ഭരണഘടനയ്ക്ക് വിരുദ്ധമെന്നാണ് ഭരണഘടനാ ബെഞ്ച് വിധിച്ചത്. വിധി പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെട്ടുള്ള 56 ഹർജികളിൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ വാദം കേട്ടിരുന്നു. പകർപ്പുകൾ കഴിയുമെങ്കിൽ വേഗം തന്നെ എത്തിക്കാനാണ് ജഡ്ജസ് ലൈബ്രറി ആവശ്യപ്പെട്ടത്. സർക്കാരിന്റെ കൈവശം പകർപ്പില്ലെന്നും ആയതിനാൽ ദേവസ്വം ബോർഡിൽ പരിശോധിക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. 1965 നിയമത്തിന്റെ 3-ാം വകുപ്പിന് വിരുദ്ധമായ ഒരാചാരം നടപ്പാക്കുന്ന ഒന്നാണ് Chapter 3B എന്നും അത് 3-ാം വകുപ്പിലെ ക്ഷേത്രപ്രവേശനാവകാശത്തിന് വിരുദ്ധമാണെന്നുമായിരുന്നു സുപ്രീംകോടതി ചൂണ്ടിക്കാട്ടിയത്. ഇത് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നതാണ് കൂടുതൽ ഹർജികളും. വിജ്ഞാപനം പരിശോധിച്ച് യുവതികൾ മലകയറുന്നത് മതവികാരം വ്രണപ്പെടുത്തുമെന്നത് ബോധ്യപ്പെട്ടാൽ കോടതി വിധി വിശ്വാസികൾക്ക് അനുകൂലമാകാനാണ് സാധ്യത. കാരണം മതവിശ്വാസങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നത് ഉചിതമല്ലെന്ന്, അത് വിശ്വാസികളുടെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണെന്നും ചീഫ് ജസ്റ്റിസ് തന്നെ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ അയ്യപ്പ വിശ്വാസികൾക്ക് സുപ്രീംകോടതിയുടെ നേരിട്ടുള്ള ഇടപെടൽ സന്തോഷ വാർത്ത ലഭിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.